നമ്മുടെ കറികളിലും മറ്റും രുചിയും മണവും എല്ലാം കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സുഗന്ധ വ്യഞ്ജനമാണ് കായം. ഫെറുല അസഫോയിറ്റിഡ എന്നാണ് കായത്തിൻ്റെ സസ്യനാമം. ദുർഗന്ധത്തിൻ്റെ വാഹകൻ എന്നാണ് ഈ പേരിനർത്ഥം. കാരണം ഇതിന് വളരെ രൂക്ഷമായൊരു ഗന്ധമാണുള്ളത്. എന്നാൽ ഭക്ഷണങ്ങളിൽ ചേർത്തു കഴിഞ്ഞാൽ അത് വളരെ മൃദുവായൊരു ഗന്ധമായി മാറുന്നു. പ്രകടമായ ഈ ഭാവമാറ്റമാകാം കായത്തെ ഭക്ഷ്യവിഭവങ്ങളിലെ അവിഭാജ്യ ചേരുവയാക്കി മാറ്റിയതിനു പിന്നിൽ. അനാകർഷകമായ നിറം, ചവർപ്പ് രുചി, ഗന്ധകമിശ്രിതം മൂലമുള്ള രൂക്ഷമായ ഗന്ധം എന്നിവ മൂലമായിരിക്കാം കായത്തിന് ചെകുത്താൻ്റെ കാഷ്ണം എന്നൊരു ഇരട്ടപ്പേരുമുണ്ട്. ബഹുവർഷ വളർച്ചാ സ്വഭാവമുള്ള ഒരു ചെടിയാണ് കായം. ചെടിയുടെ ചുവട്ടിലെ വേരിൽ നിന്ന് ഊറി വരുന്ന കറ ഉണക്കിയാണ് കായം നിർമ്മിക്കുന്നത്. വേരും തണ്ടും കൂടിച്ചേരുന്നിടത്ത് നിന്നും കറയെടുക്കാറുണ്ട്. ഇറാൻ സ്വദേശിയാണ് കായച്ചെടി. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഇറാനിലെ മരുഭൂമികളിലും അഫ്ഗാനിസ്ഥാനിലെ മലനിരകളിലും നിന്നാണ് കായം ഇതര ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചത്. ഇന്ത്യയിൽ കാശ്മീരിലും പഞ്ചാബിൻ്റെ ചില പ്രദേശങ്ങളിലുമാണ് കായം കൃഷി ചെയ്യുന്നത്. ഇളം പച്ചകലർന്ന മഞ്ഞ നിറമുള്ള പൂക്കൾ കുലകളായി ഉണ്ടാവും. ചെടിയുടെ വേരുകൾ മാംസളവും കട്ടിയുള്ളതും വിപുല വളർച്ചയുള്ളതുമാണ്. വേരുകളാണ് കായക്കറ ഉൽപ്പാദിപ്പിക്കുന്നത്. മണ്ണും മണലും കളിമണ്ണും കലർന്ന മൺമിശ്രിതമാണ് കായകൃഷിക്ക് അനുയോജ്യം. നീർവാർച്ചാ സൗകര്യം നിർബന്ധമാണ്. ഓഗസ്റ്റ് മാസത്തിലാണ് സാധാരണയായി കായം കൃഷി ചെയ്യാറുള്ളത്. നല്ല വെയിൽ കിട്ടുന്ന സമയത്ത് കായച്ചെടി നന്നായി വളരും. ധാരാളം സൂര്യപ്രകാശം ഇതിന് വേണം. ചെടികൾ തമ്മിൽ 5 അടി അകലം നൽകിയാണ് ഇവ നടുന്നത്. വിത്ത് തിരഞ്ഞെടുക്കുന്നതിൽ നല്ല ശ്രദ്ധ വേണം. തയ്യാറാക്കിയ കൃഷിസ്ഥലത്ത് 2 അടി അകലം നൽകിയാണ് വിത്ത് പാകുന്നത്. വിത്തുകൾ ആദ്യഘട്ടത്തിൽ ഗ്രീൻ ഹൗസിൽ വളർത്തി തൈകളാകുമ്പോൾ മണ്ണിലേക്ക് മാറ്റി നടുകയും ചെയ്യാം. നല്ല തണുപ്പും ഈർപ്പവും കിട്ടുന്ന സാഹചര്യത്തിലാണ് വിത്തുകൾ മുളക്കുക. നനയ്ക്കുന്നത് വിത്ത് മുളക്കുന്ന ഘട്ടത്തിൽ മതി. മണ്ണിൽ നനവില്ലാത്തപ്പോൾ മാത്രം നനയ്ക്കുക. അല്ലാതെ നനച്ചാൽ അത് ചെടിക്ക് ദോഷം ചെയ്യും. 5 വർഷത്തെ വളർച്ച കൊണ്ട് തൈ ഒരു ചെറുവൃക്ഷമായി മാറും. ഈ അവസരത്തിലാണ് വേരിലും ചുവട്ടിലെ കിഴങ്ങിൽ നിന്നുമെല്ലാം കറ ലഭിക്കുന്നത്. വേരുകൾ മണ്ണിന് പുറത്താക്കണം. 12 സെൻറ്റിമീറ്റർ മുതൽ 15 സെൻറ്റിമീറ്റർ വരെ ചുറ്റളവുള്ള കാരറ്റ് ആകൃതിയുള്ള നാരായ വേരുകളാണ് കായക്കറ എടുക്കാൻ ഉത്തമം. മാർച്ചിലും ഏപ്രിലുമാണ് ചെടി പുഷ്പിക്കുന്നത്. ചെടി പുഷ്പിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് വേരിൻ്റെ മുകൾ ഭാഗം വൃത്തിയാക്കി തണ്ടിനോട് ചേരുന്നിടത്ത് ചെറിയ മുറിവുകൾ ഉണ്ടാക്കുന്നു. എന്നിട്ട് മണ്ണും ചുള്ളിക്കമ്പുകളും കൊണ്ട് അർദ്ധവൃത്താകൃതിയിൽ കുടം പോലെ ഒരു രൂപമുണ്ടാക്കി മുറിവിനായി തുറന്ന ഭാഗം മൂടുന്നു. മുറിവിൽ നിന്ന് പാല് പോലെ വെളുത്ത കറ വാർന്നുകൊണ്ടേയിരിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ പുറത്തു ചാടിയ കറ ചുരണ്ടിയെടുത്തിട്ട് വേരിൽ പുതിയ മുറിവുണ്ടാക്കും. ഇങ്ങനെ കറയെടുക്കലും മുറിവുണ്ടാക്കലും തുടർച്ചയായി 3 മാസത്തോളം നീളും. അപ്പോഴേക്കും കറയൂറുന്നത് നിൽക്കും. വേരും തണ്ടും ചേരുന്ന സ്ഥലം, വിത്തുകിഴങ്ങ്, നാരായ വേര് തുടങ്ങി വിവിധ ഭാഗങ്ങളിൽ നിന്ന് കായക്കറ ശേഖരിക്കുന്ന പതിവുമുണ്ട്. ഇങ്ങനെ എടുക്കുന്ന കറ സംസ്കരിച്ചാണ് കായപ്പൊടിയായും കട്ടയായും കുഴമ്പായും ഒക്കെ വിപണിയിലെത്തിക്കുന്നത്. 50% ത്തിലധികം അരിപ്പൊടിയും അറബിക്ക എന്ന പശയും ചേർത്താണ് യഥാർത്ഥ കായക്കറ വിപണിയിലെത്തിക്കുന്നത്. ശുദ്ധമായ കായം അതിൻ്റെ അതിരൂക്ഷ ഗന്ധത്താൽ ഉപയോഗിക്കാൻ കഴിയില്ല എന്നതിനാലാണ് ഇത്തരത്തിൽ ചില ചേരുവകൾ ചേർത്ത് കമ്പൗണ്ടഡ് അസഫോയിറ്റിഡ എന്ന പേരിൽ വിൽക്കുന്നത്. കായം 2 തരത്തിലുണ്ട്, പാൽക്കായവും ചുവന്ന കായവും. ഇതിൽ വെള്ളക്കായം വെള്ളത്തിൽ ലയിക്കും, എന്നാൽ ചുവന്ന കായം എണ്ണയിലേ ലയിക്കൂ. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഭക്ഷണത്തിൻ്റെ രുചി വർദ്ധിപ്പിക്കുക മാത്രമല്ല, നമ്മുടെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന ഒരുപാട് ഘടകങ്ങളും കായത്തിൽ അടങ്ങിയിട്ടുണ്ട്. നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ കായം ഉൾപ്പെടുത്തിയാൽ ദഹനക്കേട്, ഗ്യാസ് തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല. വയറിലുള്ള കൃമിശല്യം കുറക്കുന്നതോടൊപ്പം വയറിലെ അസഹ്യമായ വേദനകളെയും കായം ഇല്ലാതാക്കുന്നു. കായത്തിന് രക്തം നേർപ്പിക്കാനുള്ള കഴിവുണ്ട്. അതിനാൽ ഇത് BP ഉള്ളവർക്ക് ഗുണകരമാണ്. കായം കഴിക്കുന്നത് സിരകളിൽ രക്തം കട്ട പിടിക്കുന്ന പ്രശ്നം ഉണ്ടാക്കുന്നില്ല. ഇതും BP കുറക്കുന്നതിന് സഹായകരമാകും. ചുമയുടെ പ്രശ്നമുണ്ടെങ്കിൽ കായം കഴിക്കുന്നത് ഗുണം ചെയ്യും. സാധാരണ ചുമ, വരണ്ട ചുമ, ഇൻഫ്ലുവൻസ, ബ്രോങ്കൈറ്റിസ്, ആസ്മ തുടങ്ങിയ രോഗങ്ങളെയും കായം അകറ്റുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടായാൽ കായം കുറച്ച് വെള്ളത്തിൽ കലർത്തി നെഞ്ചിൽ പുരട്ടുന്നതും ആശ്വാസം നൽകും. ഇതിനു പുറമെ ചുമ, വില്ലൻ ചുമ, ആസ്മ മുതലായവയിൽ നിന്ന് ആശ്വാസം നേടാൻ കായം തേനിൽ ചാലിച്ച് കഴിച്ചാലും മതി. ആർത്തവ സമയത്തെ അസഹനീയമായ വേദനയ്ക്ക് ശമനമുണ്ടാക്കാൻ കായത്തിന് കഴിയും. പ്രൊജസ്ട്രോൺ ഹോർമോൺ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നതാണ് കായം. അത് രക്തയോട്ടം കൂടുതൽ സുഗമമാക്കുന്നു.
ആർത്തവ സമയത്ത് വേദന കൂടുതലാണെങ്കിൽ ഒരു ഗ്ലാസ് മോരിൽ 2 നുള്ള് കറുത്ത ഉപ്പും 1 നുള്ള് കായവും ചേർത്ത് കുടിക്കുക. കായം ശരീരത്തിലെ ആന്തരിക വീക്കം ഇല്ലാതാക്കുന്നു. സാധാരണയായി തലവേദന വരുന്നത് തലയിലെ ധമനികളിലെ വീക്കം മൂലമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ദിവസവും കായം കഴിക്കുന്നത് തലവേദനയുടെ പ്രശ്നത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കും. നിങ്ങൾക്ക് കടുത്ത തലവേദന ഉണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ 2 നുള്ള് കായം ഇട്ട് തിളപ്പിച്ച് ചെറു ചൂടോടെ ദിവസത്തിൽ 2 തവണ കുടിക്കുക. എന്നാൽ കടകളിൽ നിന്ന് നിങ്ങൾ വാങ്ങുന്ന കായം എത്രത്തോളം ശുദ്ധമാണെന്നത് അറിയാമോ? മായം കലർന്ന കായം കഴിച്ചാൽ അത് ശരീരത്തിന് ഗുരുതരമായ ദോഷവും വരുത്തും. അതിനാൽ തന്നെ നാം വാങ്ങുന്ന കായം വ്യാജനാണോ ഒറിജിനലാണോ എന്ന് അറിയേണ്ടത് അനിവാര്യമാണ്. യഥാർത്ഥ കായമാണെങ്കിൽ കത്തിക്കുമ്പോൾ അതിൽ തീജ്വാല പ്രകാശിക്കും. കൂടാതെ വ്യാജനായ കായം എളുപ്പത്തിൽ കത്തുകയില്ലെന്നതും നിങ്ങൾ മനസ്സിലാക്കുക. കായത്തിൻ്റെ യഥാർത്ഥ നിറം ഇളം തവിട്ട നിറമാണ്. എന്നാൽ നെയ്യ് പുരട്ടുമ്പോൾ കായം വീർക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. വീർത്ത കായത്തിൻ്റെ നിറം തുടർന്ന് ചുവപ്പായി മാറുന്നുവെങ്കിൽ അത് ശരിക്കുള്ള കായമല്ല. വ്യാജ കായത്തെ ഇങ്ങനെയും തിരിച്ചറിയാനാകും. ഇത്തിരി കായമെടുത്ത് വെള്ളത്തിൽ ലയിപ്പിക്കുക. പാൽ പോലെ വെള്ളത്തിൻ്റെ നിറം വെളുത്തതാണെങ്കിൽ കായം ഒറിജിനലാണ്. യഥാർത്ഥ കായത്തിൻ്റെ മണം പെട്ടെന്ന് പോകില്ലെന്നാണ് പറയുന്നത്. നിങ്ങൾ കായം കയ്യിലെടുത്ത് ശേഷം സോപ്പ് ഉപയോഗിച്ച് കഴുകിയാൽ പോലും അതിൻ്റെ മണം കൈകളിൽ നിന്ന് പോവില്ല. അതേസമയം ഇത് വ്യാജകായമാണെങ്കിൽ അതിൻ്റെ മണം ഉടൻ പുറത്തു വരും. ഇങ്ങനെയും നിങ്ങൾക്ക് കായത്തിലെ മായം വളരെ വേഗത്തിലും അനായാസത്തിലും തിരിച്ചറിയാൻ സാധിക്കും. ആരോഗ്യവുമായി ബന്ധപ്പെട്ട എല്ലാ അറിവുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ ഓൺ ആക്കുകയും ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.